ഞാനും ചേച്ചിയും കൂടെ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമേ ബോക്സ് കണ്ടപ്പോഴേ ഞങ്ങളുടെ മൂഡ് പോയി, കൊള്ളത്തില്ലായിരുന്നു. എന്നാൽ പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് അഴിച്ച് പറക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻവൈബിയുടെ ഒരു കാജൽ മേടിച്ചു. പിന്നെ ഗുഡ് വൈബ്സിൻ്റെ 2 ഫേസ് സിറം, ടീ ട്രീ ആൻഡ് പപ്പായയുടെയും പിന്നെ സാഫ്രോണിൻ്റെയും കൂടെയാണ് മേടിച്ചത്. പിന്നെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഓറഞ്ച് പീലിൻ്റെ പൗഡർ ഉണ്ടായിരുന്നു. പിന്നെ ഗാർണിയറിൻ്റെ ഒരു BB ക്രീം അതുകൊണ്ടാണ് മേടിച്ചത്. എന്നാൽ പിന്നെ ആക്രാന്തം കൂടിയിട്ട് അതെല്ലാം കൂടെ പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കണ്ട് ഇതാണ് നമ്മുടെ കാജൽ. പിന്നെ ഫേസ് സിറം, ഇത് ടീ ട്രീയുടെ ആണെന്ന് തോന്നുന്നു. ഇത് ചേച്ചിക്ക് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇത് നോക്കി ഇതുവരെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. ഇത് ബോക്സ് പോലല്ലല്ലോ പ്രോഡക്റ്റ്സ് എന്ന് ഞങ്ങൾ വിചാരിച്ച്. പക്ഷേ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ സാഫ്രോണിൻ്റെ ഫേസ് സിറം നോക്കിയത്. അപ്പോഴേ സാധനം ലീക്കായിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ കവറിൽ മൊത്തമായിട്ടുണ്ട്, കണ്ടോ? അതെല്ലാം ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ട്, നല്ല ലീക്കായിട്ടുണ്ട്. മൂട് പോയി. BB ക്രീമൊക്കെ സെറ്റായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ മറ്റേ സാധനം റീഡിസ്പാച്ചിന് കൊടുത്തിട്ടുണ്ട്.